एक ऊंट का बच्चा अपने माँ से पूछा कि शेर क्यों जंगल का राजा माना जाता है? कौन है वो? हमारा शाहजान, उसको लेके आए। शाहजू रिक्यू? हाँ। तो माँ ने जवाब दिया, बेटा सुनो, शेर को अल्लाह ने बलिष्ठ शरीर, चाकू जैसे दांत, सब देकर राजा बनने लायक बनाया है। लेकिन उनकी शंका अभी दूर नहीं हुई। वह फिर से पूछा, माँ हमें क्यों ऊंचे पाँव, इतना बड़ा पेट और ऊंची पीठ दिया है? माँ ने कहा, बेटा हम तो रेगिस्तान में रहने वाले हैं ना, रेगिस्तान में रहने के लिए ऐसा ही रूप होना चाहिए। फिर उसने यह सुनकर बहुत निराश होकर बोला, माँ ऐसा है तो हम यहाँ क्यों हैं? मेरे प्यारे दोस्तों, वो माँ और बच्चा एक सर्कस शिविर में थे। हम जैसे भारत के मुसलमानों का हाल भी ऐसा है, एक सर्कस के जानवरों की तरह हम जीवन बिता रहे हैं। हमें आजादी चाहिए। बोलो तकबीर, बोलो तकबीर, बोलो तकबीर, बोलो तकबीर, बोलो तकबीर। ആലപ്പുഴയ്ക്ക് അടുത്ത എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ട് ഞാൻ അവിടെ വന്നിട്ടുണ്ട് കുട്ടിക്കാലത്ത് ഉപ്പയോടൊപ്പം. തൊട്ടടുത്ത സിനിമ ടാക്കീസിൽ നിന്ന് സിനിമാ ഡയലോഗുകളും പാട്ടുകളും കേട്ട് കിടന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഹരിപ്പാടോ അമ്പലപ്പുഴയോ മറ്റോ ആണ്. ആ ഫൗസി ആയിരിക്കും. ഷീസ് എ ടെററിസ്റ്റ്. ഞാൻ വന്ന ട്രെയിനിൽ വരുന്നുണ്ടായിരുന്നു. ഇവരുടെ ബാഗിൽ നിന്നാ പോലീസ് എക്സ്പ്ലോസീവ് കണ്ടുപിടിച്ചത്. ഐ നോ ഹർ. ഷീസ് എ ടെററിസ്റ്റ് സർ. ഇവർ ടെററിസ്റ്റ് ആണ് സർ. ടെററിസ്റ്റ്? ടെററിസം? ആരാണ് ടെററിസ്റ്റ്? എന്താണ് ടെററിസം? യാസിർ അറാഫത്തും നെൽസൺ മണ്ടേലയും എല്ലാം ഒരു കാലത്ത് അമേരിക്കൻ പോലീസിന്റെ കേഡി ലിസ്റ്റിൽപ്പെട്ട ടെററിസ്റ്റുകളായിരുന്നു. പിൽക്കാലത്ത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടി രണ്ടാളും. 1930s-ലും 1940s-ലും പലസ്തീൻ ജൂത പോരാളികളെ അമേരിക്ക വിളിച്ചിരുന്നത് ഭീകരവാദികൾ എന്ന ഓമന പേരിലായിരുന്നു. ഇന്നതവർ തിരുത്തി സ്വാതന്ത്ര്യസമര സേനാനികൾ എന്നാക്കി. ഷാജു, കുവൈറ്റിലെ മരുഭൂമി കുഴിച്ചാൽ ഉപ്പുവെള്ളമല്ലാതെ മറ്റൊന്നും കിട്ടില്ലായിരുന്നെങ്കിൽ ഇറാഖിലെ നമ്മുടെ സഹോദരിമാരുടെ മാനം ലോക പോലീസിന്റെ കാൽ കീഴിൽ ചവിട്ടി അരയ്ക്കപ്പെടില്ലായിരുന്നു. മരിച്ച് മൈശ്രയിൽ ചെല്ലുമ്പോൾ മലിക്കുകൾ ചോദിക്കും, നിന്റെ സഹോദരിമാരുടെ മാനം പോകുന്നത് കണ്ടിട്ട് നീ എന്ത് ചെയ്തു? എന്റെ നാട്ടിൽ ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടില്ല സർ. കശ്മീർ നമ്മുടെ നാടല്ലെങ്കിലും അവിടെ മരണപ്പെടുന്നവരും പീഡിപ്പിക്കപ്പെടുന്നവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. കശ്മീർ ഇന്ത്യയിലാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഷാജു പറയുന്നത് December 6 മുമ്പായിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു. ഒരു പക്ഷേ ലോകം സമ്മതിക്കുമായിരുന്നു. ഷാജുവിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ സൗകര്യം പോലെ വിളിക്കാം, നമുക്ക് കാണാം.